അർജുന, നിന്നേക്കാൾ പ്രിയപ്പെട്ടതായി എനിക്ക് മറ്റാരുമില്ല. എൻ്റെ സിദ്ധികൾ അത്രയും നിനക്ക് ഞാൻ പകർന്നു തരും. ധനുർവിദ്യയിൽ നിന്നെ ജയിക്കാൻ ഭൂമിയിൽ മറ്റൊരു യോദ്ധാവ് ഉണ്ടാവുകയില്ല. നീ എനിക്ക് അശ്വത്ഥമാവിനേക്കാൾ പ്രിയപ്പെട്ടതാണ്. നിന്നേക്കാൾ മികച്ചൊരു ശിഷ്യൻ ദ്രോണർക്കിനി ഉണ്ടാവുകയില്ല. ഇത് വാക്ക്. ഭൂമി വാഴും ക്ഷത്രിയനായുധമാഭരണം, ഭൂമി വാഴും ക്ഷത്രിയനായുധമാഭരണം, വീര്യം വീരമരണം, വീര്യം വീരമരണം, നിത്യകീർത്തി രണഭൂമികളിൽ കുലനാമം കാത്ത മഹാരഥികൾ, കുരുവംശാദികൾ, കുരുവംശാദികൾ. പാണ്ഡവരഞ്ചു കുമാരന്മാർ ദ്രോണനു മുന്നില്ലാദരവായി, ആചാര്യനു മാതൃതയായി നിന്നും. വലം കൈ പെരുവിരലിൽ ബലം ചേർത്തു വിൽഞ്ഞാണു വലിച്ചു മുറുക്കവേ, കുതിക്കുവാൻ കുതികൊള്ളും അമ്പിൻ്റെ വേഗവും ദിശയുമറിയണം. വില്ലാളിയുള്ളിലും വിരലിലും മിഴികളിൽ നിന്നു മറയണം, ലക്ഷ്യമല്ലാതെ മറ്റൊക്കെയും. മിഴികളിൽ നിന്നു മറയണം, ലക്ഷ്യമല്ലാതെ മറ്റൊക്കെയും. ധർമ്മപുത്രൻ യുധിഷ്ഠിരൻ ഇടം കൈയിൽ ഒറ്റത്തേരും വലം കൈയിൽ മഹാവേലും, ധർമ്മയുദ്ധ തന്ത്രമോതി നിന്നു ഗുരുദേവൻ. രണ്ടാം പാണ്ഡവൻ അതിബലശാലി ഭീമൻ, ഭീമൻ വൻഗത ചുഴറ്റി ഭുജങ്ങൾ ഉയർത്തി താടിച്ചു, താടിച്ചു. പുത്രപരാക്രമ പ്രഭയിൽ നിന്നു വായു, വായു. മധ്യമ പാണ്ഡവൻ ഉത്തമ വീരൻ പാർത്ഥൻ, ചാരേ നിൽക്കും പലാശവൃക്ഷക്കൊമ്പിൽ ശരവർഷം, ഗുരുവിൻ ശിരസിൽ പൊൻപൂങ്കുലകൾ കുതിർന്നു വീഴുന്നു. മാതൃ സുതർന്ന കുലസഹദേവർ തക്ക തക്കിട്ടതോന്തോ ചുളയാർത്തു ചേരും അശ്വങ്ങളെ നിരുത്തി അവയ്ക്കുമേലേറി ആശ്രമമുറ്റം ചുറ്റി. ഭൂമി വാഴും ക്ഷത്രിയനായുധമാഭരണം, ഭൂമി വാഴും ക്ഷത്രിയനായുധമാഭരണം, നാഴിയിൽ നിറച്ചമ്പുമായി കാട്ടുതേൻ തേടി അലയും നിഷാദപുത്രൻ, മുളനാഴിയിൽ നിറച്ചമ്പുമായി കാട്ടുതേൻ തേടി അലയും നിഷാദപുത്രൻ. കേട്ടു ഞാനൊലി വിൾഞ്ഞാൻ വിറയ്ക്കുമൊച്ച, വാളിൻ തലപ്പൂ കലമ്പുമൊച്ച. കേട്ടു ഞാനൊലി വിൾഞ്ഞാൻ വിറയ്ക്കുമൊച്ച, വാളിൻ തലപ്പൂ കലമ്പുമൊച്ച. ഏകലവ്യൻ, ഏകലവ്യൻ, പുലി പോലെ പാഞ്ഞവൻ വനവീഥി പിന്നിട്ടു, ഗുരുകുലം മിഴി പാർത്തു നോക്കി നിന്നു. ഏകലവ്യൻ, ഏകലവ്യൻ വിസ്മയം പൂണ്ടു കണ്ടു ഗുരുദ്രോണരെ, ഗുരുപ്രാപ്തി തേടി പിടഞ്ഞു ഏകലവ്യ ഹൃദയം. വിസ്മയം പൂണ്ടു കണ്ടു ഗുരുദ്രോണരെ, ഗുരുപ്രാപ്തി തേടി പിടഞ്ഞു ഏകലവ്യ ഹൃദയം. ഉച്ചനേരം വിശ്രമത്തിനായി
വർഷത്തണുപ്പിൽ ചാഞ്ഞു ഗുരുദേവൻ പാദാന്തികങ്ങളിൽ ഗുരുസേവ ചെയ്ത് വില്ലാളി വീരനാം അർജുനൻ നിൽപ്പു. ഒരു കുലക്കാട്ടുപൂ കൈകളിലേന്തി ഗുരുപാദമർപ്പിച്ചു തൊഴുതേകനൗവ്യൻ. ഒരു കുലക്കാട്ടുപൂ കൈകളിലേന്തി ഗുരുപാദമർപ്പിച്ചു തൊഴുതേകനൗവ്യൻ. അമ്പരൻ എഴുന്നേറ്റു ദ്രോണർ ചോദിച്ചതാരു നീ വന്നതെന്ത്? ആരാണു നീ വന്നതെന്തിന്നു നീ? ഗുരു, നിഷാദ രാജാവായ ഹിരണ്യധനുസിന്റെ മകനാണ് ഏകലവ്യൻ. എന്നെയും ശിഷ്യനാക്കുവാൻ കനിവുണ്ടാകണം. പ്രണമിച്ചു നിൽക്കും കുമാരനെ നോക്കി ചിരിയോടുര ചെയ്തു ദ്രോണർ. ഇക്കാണും ഇവരൊക്കെ കുരുവംശജ ക്ഷത്രിയർ രാജകുമാരർ. കൂട്ടത്തിലെങ്ങനെ ചേർക്കുവാൻ ഞാൻ വെറുമൊരു കാട്ടാളപുത്രനെ? കൂട്ടത്തിലെങ്ങനെ ചേർക്കുവാൻ ഞാൻ വെറുമൊരു കാട്ടാളപുത്രനെ? കാട്ടാളർക്ക് വിധിച്ചിട്ടുള്ളതല്ല ധനുർവിദ്യ. ചെല്ലു, വേട്ടയാടി വയർ നിറയ്ക്കാൻ പഠിക്കൂ. തിരസ്കൃതൻ വ്രണിതൻ അപമാനിതൻ അതിക്രൂതൻ തിരിഞ്ഞു പദമിടറാതെ നടന്നു ഏകനൗവ്യൻ. കണ്ണീരല്ല കണ്ണിൽ ദൃഢനിശ്ചയമെരിഞ്ഞു മുന്നിൽ. തിരസ്കാരത്തിനഗ്നിയിൽ നിന്നും ഉണർന്നു ദ്രോണശില്പം. കണ്ണുനീരിൽ കുഴച്ച് അവമാനത്തീരൊരുക്കി മണ്ണിലെഴുതി ദ്രോണശില്പം. ആചാര്യ പ്രതിമയ്ക്കു മുന്നിലേകലൗവ്യന്റെ ധീരചരിതം. മഴയുതിർന്നു, വെയിൽ പരന്നു, പകലുമാഞ്ഞു, തമസുണർന്നു, കാടകങ്ങൾ ശരമായി പെയ്തു. മഴയുതിർന്നു, വെയിൽ പരന്നു, ഏകലവ്യന്റെ ഞാണിരമ്പങ്ങൾ ഗഗനമാകെ മുഴങ്ങി. ഇടമുറിയാതമ്പുകൾ പെയ്തു പഠിക്കും കാട്ടിൽ നായിൻ കുരകൾ അപശബ്ദം. എടുത്തു വേഗലവ്യനമ്പൊരേഴെണ്ണം തൊടുത്തു ശബ്ദഭേദി ബാണം. വീണ്ടും വനം നിശബ്ദം. വനാന്തരങ്ങളിലൊരു നാൾ നായാട്ടി നിറഞ്ഞു കുമാര. നായാട്ടു നയിച്ചൊരു ശ്വാനം വായിൽ തറഞ്ഞൊരേണമ്പുമാർ. തിരികെ തിരീനനായി കണ്ടു സ്തബ്ധരായി കുരുകുമാര. ആരിതി മഹാധനുധാരി, ആരിതി മഹാധനുധാരി. പ്രാർത്ഥന സ്വസ്ഥം ഗുരുവിനെ നോക്കി. ആരാണിവൻ വില്ലാളി വീരൻ, ആരാണിവൻ വില്ലാളി വീരൻ. എന്നെയും വെല്ലും
ഏകാഗ്രമായ സ്ത്രമേയും നിഷാദനെ ഏകാഗ്രമായ സ്ത്രമേയും നിഷാദനെ ഏകലവ്യനല്ലേ നീ നിഷാദനല്ലേ എങ്ങനെ പഠിച്ചതി അത്ഭുത വിദ്യ നീ ദ്രോണപാദം വിട്ടവൻ ചെറുചിരിയോടെ ചൂണ്ടി കാണിച്ചു ചെളിമണ്ണിൽ തീർത്ത ആചാര്യശില്പം അങ്ങയെ ഗുരുവായി മനസ്സാവരിച്ച് ഹരിച്ചു ധനുർവിദ്യ ഗുരുകൃപയാൽ ലഭിച്ചു അദ്ഭുതമീ കരവേഗം. കറുത്തൂമുഖം ഗുരുവിനെ നോക്കി പാർത്ഥൻ കറുത്തൂമുഖം ഗുരുവിനെ നോക്കി പാർത്ഥൻ അർജുന, നിന്നേക്കാൾ പ്രിയപ്പെട്ടതായി എനിക്ക് മറ്റാരുമില്ല. എൻ്റെ സിദ്ധികൾ അത്രയും നിനക്ക് ഞാൻ പകർന്നു തരും. ധനുർവിദ്യയിൽ നിന്നെ ജയിക്കാൻ ഭൂമിയിൽ മറ്റൊരു യോദ്ധാവ് ഉണ്ടാവുകയില്ല. നീ എനിക്ക് അശ്വത്ഥമാവിനേക്കാൾ പ്രിയപ്പെട്ടതാണ്. നിന്നേക്കാൾ മികച്ചൊരു ശിഷ്യൻ ദ്രോണർക്കിനി ഉണ്ടാവുകയില്ല. ഇത് വാക്ക്. കുമാര, നിനക്ക് ഞാൻ ഗുരുവെങ്കിൽ ഇപ്പോൾ തരണം ദക്ഷിണ, ഗുരുദക്ഷിണ. മണ്ണോളം താണു നമിച്ചു കാട്ടാളകുമാരൻ കാത്തു നിൽക്കുകയാണ് ഞാൻ ഗുരുദേവ. പറഞ്ഞാലും എന്താണ് ദക്ഷിണയായി വേണ്ടത്? ഉയർത്തും സ്വരം പറഞ്ഞു ദ്രോണർ, വേണമെനിക്കു നിൻ വലം കൈയിൻ പെരുവിരൽ, വലം കൈയിൻ പെരുവിരൽ. എന്നുപടരാകും ഉയർന്നു മേഘങ്ങളും കത്തിയെടുത്തു ഇമ ചിമ്മാതെ അറുത്തെടുത്തു പെരുവിരൽ. പെരുവിരലിനോളം ചെറുതായി ദ്രോണർ വാനത്തോളം ഉയർന്നു. ഏകലവ്യം, ഏകലവ്യം, ഏകലവ്യം. That was truly captivating and thought-provoking. A wonderful blend of dance and drama and emotion. It was really a splendid presentation. Now it's time for some drama